എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ വിശ്വ കടക്കൽ. പണ്ടൊക്കെ ഒരു 60-70 വയസ്സുകളിൽ കണ്ടുവരുന്ന കാൽമുട്ട് വേദന, നടുവേദന മുതലായ കാര്യങ്ങളൊക്കെ ഇന്നൊരു 35 വയസ്സിന് ശേഷം അല്ലെങ്കിൽ ഒരു 40 വയസ്സ് അടുക്കുന്ന സമയത്ത് എല്ലാവർക്കും ഒരു കാൽമുട്ട് വേദന ഉണ്ടാകുന്നതും അതുപോലെ തന്നെ ബാക്ക് പെയിൻ ഉണ്ടാകുന്നതൊക്കെ ഒരു സാധാരണ കാര്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇതൊന്നും ഒരുപാട് പേഷ്യന്റിനെ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു രോഗമാണ് കാൽമുട്ട് വേദന. അപ്പൊ എന്തുകൊണ്ടാണ് ഈ പറയുന്ന കാൽമുട്ട് വേദന ഒട്ടുമിക്ക ആളുകളിലും കാണുന്നത്? അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരം പ്രോപ്പർ അല്ല, കാൽസ്യത്തിന്റെ അളവൊക്കെ കുറയുകയാണെങ്കിൽ തേയ്മാനം ഉണ്ടാവുക. അതുപോലെ തന്നെ കാൽമുട്ട് ഒരുപാട് നേരം നമ്മൾ യൂസ് ചെയ്യണം, അതായത് ഒരുപാട് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, അതായത് നഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അതുപോലെ തന്നെ സ്കൂളിലൊക്കെ പഠിപ്പിക്കാൻ പോകുന്ന ടീച്ചേഴ്സ്, ഇങ്ങനെയുള്ള എല്ലാവരുടെയും ഒരുപാട് നേരം നിൽക്കുമ്പോൾ അവർക്ക് കാൽമുട്ട് വേദന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വണ്ടി ഓടിക്കുന്ന, അതായത് ദീർഘദൂര യാത്രകൾക്ക് വേണ്ടി വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർ, അതുപോലെ തന്നെ ഹെവി വെഹിക്കിൾസ് ആയിട്ടുള്ള ലോറി, ബസ് മുതലായ വാഹനങ്ങൾ ഓടിക്കുന്നവർക്കും ഇതുപോലെ കാൽമുട്ട് വേദന, നടുവേദന മുതലായ കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പിന്നീട് വേദന ഉണ്ടാകാനുള്ള പ്രധാന കാര്യം എന്ന് പറയുമ്പോൾ സൈനോവിയൽ ജോയിന്റിന് ഉണ്ടാകുന്ന, അതായത് കാൽമുട്ടിലെ എല്ലുകളെ തമ്മിൽ ജോയിൻ ചെയ്യുന്ന ആ ജോയിന്റിനെയാണ് നമ്മൾ സൈനോവിയൽ ജോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ സൈനോവിയൽ ഫ്ലൂയിഡിന്റെ ഉള്ളിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ കൊണ്ട് ചിലർക്ക് വേദന ഉണ്ടാകാം. അതുപോലെ തന്നെ സ്റ്റെപ്പൊക്കെ ഇറങ്ങുമ്പോൾ കാല് തെറ്റി പോവുകയും അതുപോലെ തന്നെ അവർക്ക് അവിടെ മടങ്ങുന്നത് കൊണ്ടും ഉണ്ടാകുന്ന വേദന. പിന്നീട് ക്രിക്കറ്റ് കളിക്കുക, ഫുട്ബോൾ കളിക്കുക അതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്ക് സ്പോർട്സ് ഇഞ്ചുറി ഉണ്ടാകാം. അതുപോലെ തന്നെ അപകടങ്ങൾ പറ്റുമ്പോൾ അവർക്ക് ട്രോമാറ്റിക് ഇഞ്ചുറി ഉണ്ടാകാം. ബൈക്കിൽ ദീർഘദൂരം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാല് നമ്മൾ മടക്കി വെച്ചിട്ടാണ് ഗിയറൊക്കെ മാറുന്നത്. അപ്പോൾ അങ്ങനെ മാറുമ്പോഴും ഈ പറയുന്നത് പോലെ കാൽമുട്ട് വേദന ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഇങ്ങനെ വരുന്ന പേഷ്യൻസിൽ, അതായത് കാൽമുട്ട് വേദനയുമായി വരുന്ന പേഷ്യൻസിൽ ഏകദേശം 70% പേഷ്യൻസിലും ഞാൻ കണ്ടിട്ടുള്ളത് അവർക്ക് തേയ്മാനം കൊണ്ടാണ് ഈ പറയുന്ന കാൽമുട്ട് വേദന ഉണ്ടാകുന്നത്. അങ്ങനെ കാൽമുട്ട് വേദനയുമായി എത്തുന്ന പേഷ്യൻസിൽ നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു കാര്യം അവരുടെ ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയും. അതായത് ഒരാൾ 160 cm പൊക്കമുള്ള ഒരാൾക്കാണെങ്കിൽ 60 kg 62 kg ആ ഒരു റേഞ്ചിലുള്ള വെയിറ്റിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതുപോലെ 160 kg വെയിറ്റ് ഉള്ള ഒരാൾക്ക് 80 kg അല്ലെങ്കിൽ 85 kg വെയിറ്റ് വരുമ്പോൾ അവരുടെ ശരീരത്തിന് ആവശ്യമായ ഭാരത്തിനേക്കാളും 20 മുതൽ 25 kg വരെ കൂടുതലായിട്ട് കാണും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവരുടെ കാലുകൾ ഈ 25 kg കൂടി ഉള്ള വെയിറ്റ് കൂടി താങ്ങേണ്ടതായി വരും. അങ്ങനെ ഒരു വെയിറ്റ് താങ്ങി നിൽക്കുമ്പോൾ അവർക്ക് ഈ പറയുന്നത് പോലെ കാൽമുട്ട് വേദന, അതുപോലെ തന്നെ കാലിന്റെ മുട്ടുകളിലേക്ക്, മുട്ടുകളുടെ വശങ്ങളിലേക്കും ഒക്കെ നീര് ഇറങ്ങുന്നത് പോലെയും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ വെയിറ്റ് കൂടുമ്പോഴും ആളുകൾക്ക് കാലുവേദന ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നീട് ഇപ്പോൾ ഉള്ള വീടുകളിലെല്ലാം ടോയ്ലറ്റ് നിർമ്മിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഇന്ത്യൻ ടോയ്ലറ്റിന് പകരമായിട്ട് യൂറോപ്യൻ ടോയ്ലറ്റ്സ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോഴും ഈ പറയുന്ന കാല് മടക്കിയിരുന്നു കൊണ്ട് ഉള്ള പ്രവർത്തനങ്ങളെല്ലാം വളരെ കുറവായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ വ്യായാമത്തിന്റെ കുറവ്, നല്ല വെയിറ്റ് ഉള്ള ഒരാളെ സംബന്ധിച്ച് അയാൾ വ്യായാമം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പക്ഷെ ഇപ്പോൾ ഓഫീസ് വർക്കാണ് കൂടുതലായിട്ടും ആൾക്കാർ ചെയ്യുന്നത്. അപ്പൊ ഇരുന്നു കൊണ്ടുള്ള ജോലി ചെയ്യുന്നു, വെയിറ്റ് കൂടുന്നു, അതുപോലെ തന്നെ വ്യായാമത്തിന്റെ കുറവ്, നടക്കാൻ പോകുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പൊ അങ്ങനെ വരുന്ന പേഷ്യൻസിലും ജോയിന്റിന്റെ മൂവ്മെന്റ് വളരെ കുറയുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പൊ അങ്ങനെയുള്ള പേഷ്യൻസിന് ഈ പറയുന്ന കാൽമുട്ട് വേദന കൂടുന്നത് സർവ്വസാധാരണമായിട്ട് കാണുന്ന ഒരു കാര്യം തന്നെയാണ്. ഇങ്ങനെ ജോയിന്റ് മൂവ് ചെയ്യാതിരിക്കുന്നത് കൊണ്ട് അമിതമായി ഇതുപോലെ വാഹനം ഓടിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അമിതമായിട്ടുള്ള മൂവ്മെന്റ് കൊണ്ടും കാലിൽ തേയ്മാനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് തന്നെ കണ്ടുപിടിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതായത് ആർക്കെങ്കിലും തേയ്മാനം ഉണ്ടോ എന്ന് കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന ജോയിന്റിലേക്ക് കൈ വെക്കുക, എന്നിട്ട് കാല് വളരെ ഫ്രീ ആക്കിക്കൊണ്ട് മുന്നിലേക്കും പിന്നിലേക്കും മൂവ് ചെയ്യുക. അങ്ങനെ മൂവ് ചെയ്യുമ്പോൾ ഒരു ശബ്ദം കേൾക്കാൻ പറ്റുക. അപ്പൊ അങ്ങനെ ഒരു ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സന്ധിഗതവാദം അല്ലെങ്കിൽ ഈ പറയുന്ന ഓസ്റ്റിയോആർത്രൈറ്റിസ് തേയ്മാനം മുതലായ രോഗങ്ങൾ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാര്യം അവിടെ വരുന്നത് പ്രധാനമായിട്ടും 3 ബോണുകളാണ്. ഒന്ന് ഹ്യൂമറസ് ബോൺ വരുന്നുണ്ട് ഏറ്റവും മുകളിൽ നിന്ന്, പിന്നീട് അവിടേക്ക് ടിബിയ, ഫിബുല എന്ന് പറയുന്ന മെയിൻ ബോണുകളും ഏറ്റവും ഫ്രണ്ടിലായിട്ട് പാറ്റർലയും ഉണ്ട്. അപ്പോൾ ഈ ജോയിനിൽ സൈനോവിയൽ ഫ്ലൂയിഡിൽ എന്തെങ്കിലും തിക്നെസ് സംഭവിക്കുകയോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഇൻഫെക്ഷൻ ഉണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ അവർക്കൊരു തേയ്മാനം പോലെ, അതായത് അമിതമായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഒരു തേയ്മാനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴാണ് ഇവ ഈ ബോണുകൾ തമ്മിൽ കൂട്ടി മുട്ടുന്നത് കൊണ്ടാണ് അവിടെ ഒരു ഫ്രിക്ഷൻ ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ടാണ് ഈ ശബ്ദം കേൾക്കുന്നത്. അങ്ങനെ ശബ്ദം കേട്ട് ഈ പറയുന്നത് പോലെ തേയ്മാനം ഒരിക്കലും ഉണ്ടായി കഴിഞ്ഞാൽ ആ ബോണ് റീകൺസ്ട്രക്ട് ചെയ്തെടുക്കാൻ വളരെ പ്രയാസമുള്ള കാര്യമാണ്. കാരണം ഇപ്പോൾ ഉള്ള സാധാരണ
തേയ്മാനം കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും പറയുന്ന കാൽസ്യം കണ്ടെത്തി കുറയുന്നത് കൊണ്ടാണ്. അപ്പൊ ഈ കാൽസ്യം നമ്മൾ ഒരുപാട് കഴിക്കുകയാണ്, അല്ലെങ്കിൽ കാൽസ്യം ടാബ്ലറ്റ്സ് അല്ലെങ്കിൽ കാൽസ്യം ഒരുപാട് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചാലും ഒരിക്കലും തേഞ്ഞു പോയ ഭാഗത്തേക്ക് നമുക്ക് വീണ്ടും അതേ ഭാഗത്ത് തന്നെ റീ ഓസിഫിക്കേഷൻ നടക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇത് ഓസ്റ്റിയോഫൈറ്റ് എന്ന് പറയുന്ന വൈറ്റ് കളറിലുള്ള ഡെപ്പോസിഷൻ ആയിട്ട് ഈ പറയുന്ന ജോയിന്റിൽ അടിയും. അപ്പൊ ഇത് തമ്മിൽ തട്ടുമ്പോൾ ഈ പറയുന്നത് പോലുള്ള സൗണ്ടും അതുപോലെ തന്നെ പെയിനും വരും. ഇത് മുള്ളുകൾ പോലെയാണ് പറ്റി പിടിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇത് സൈഡിലുള്ള സൈനോവിയൽ ഫ്ലൂയിഡിനെയും ജോയിന്റിനെയും മസിൽസിനെയും ഒക്കെ തട്ടി അവിടെ ഇൻഫെക്ഷനും ഇൻഫ്ലമേഷനും ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോഴും അവിടെ എന്താണ് നീരുണ്ടാവുകയും, അതായത് സെല്ലിങ് ചുവന്ന് തടിച്ച് നീരുണ്ടാവുകയും നമ്മൾ തൊട്ട് നോക്കിയാൽ ആ നീരിങ്ങനെ താന്നു പോയിട്ട് പൊങ്ങി വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പൊ അങ്ങനെ പിറ്റിങ് നോൺ പിറ്റിങ് എന്ന് പറഞ്ഞ് രണ്ട് തരത്തിലുള്ള എഡിമ, അതായത് നീര് ഉണ്ടാകാൻ താന്നു പോയിട്ട് പൊങ്ങി വരാത്ത രീതിക്ക് താന്നു പോയിട്ട് പൊങ്ങി വരുന്ന രീതിക്കുള്ള എഡിമ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പൊ ഇങ്ങനെയാണ് കാലിൽ തേയ്മാനം ഉണ്ടാകുന്നതും അതുപോലെ തന്നെ ഈ പറയുന്ന നീര് ഡെവലപ്പ് ചെയ്യുന്നത്. ഇനി ഇങ്ങനെ ഒരു അസുഖം നിങ്ങൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അത് എങ്ങനെ നമുക്ക് കൺഫേം ചെയ്യാമെന്നുള്ള കാര്യമുണ്ട്. അതായത് നമ്മൾ എന്തൊക്കെ ഇൻവെസ്റ്റിഗേഷനാണ് പോകാനുള്ളത്. ആദ്യം തന്നെ കാലിലൊരു നീര് അല്ലെങ്കിൽ ഒരു കാലിലേതെങ്കിൽ MRI 3000-4000 രൂപ കൊടുത്ത് MRI ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ആദ്യം നമ്മൾ ചെന്നിട്ട് ഒരു നോർമൽ എക്സ്റേ ആണ് എടുക്കാനുള്ളത്. എക്സ്റേയിൽ എന്തെങ്കിലും ഡീഫോമിറ്റി നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ മാത്രം പിന്നീട് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ എന്ന നിലയിൽ മാത്രം MRI എടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നീട് നമുക്ക് വേണ്ടത് ബ്ലഡ് ടെസ്റ്റ് ആണ്, അതായത് ESR ലെവൽ. ഇൻഫ്ലമേഷൻ കൂടുതലുണ്ടെങ്കിൽ ESR കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ESR ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ആമവാദമാണോ റൊമാറ്റിക് ഫീവർ ആണോ എന്നുള്ളത് നമുക്ക് മാറ്റി അതല്ല എന്ന് കൺഫേം ചെയ്യുന്നതിന് ASO-titre ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ RA factor സന്ധിവാദമാണോ എന്ന് കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് RA factor ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കൺഫോമേറ്ററി ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക. പക്ഷേ ചിലരുടെ കാലിൽ ഇതുപോലെ തന്നെ മുട്ടുവേദന ഉണ്ടാവും. പക്ഷേ ഈ മുട്ടിന്റെ സൈഡിലൊക്കെ ആയിട്ട് വെയിൻസ് പൊങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അത് വിരിക്കോസ് വെയിൻ ആയിരിക്കും. അപ്പൊ അവിടെ നമ്മൾ അത് എക്സ്ക്ലൂഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഡോപ്ലർ ടെസ്റ്റാണ് ചെയ്യുന്നത്. പക്ഷേ അത് ഇപ്പോൾ ആരും ചെയ്യേണ്ട. കാലുവേദനയുള്ള ആദ്യമേ തന്നെ വെയിലൊന്നും പൊങ്ങി നിൽപ്പില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഡോപ്ലർ ഒന്നും വേണ്ട. ഡോപ്ലറിനെയും ഈ പറയുന്ന എങ്ങനെയാണ് വിരിക്കോസ് വെയിൻ ഉണ്ടാകുന്നതെന്നും പറ്റി ഞാൻ പുതിയൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉണ്ടാകുന്ന ഡിസീസ് അല്ലെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്തെടുത്ത് ഇത് ഒരു ആർത്രൈറ്റിസ് രോഗമാണ് അല്ലെങ്കിൽ സന്ധിവാദമാണ് എന്ന് നമ്മൾ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമുണ്ട്, പെയിൻ കില്ലർ വാങ്ങി കഴിക്കുക. അതുപോലെ തന്നെ പിന്നീട് ആന്റി ഇൻഫ്ലമേറ്ററി, അതായത് ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ട് നീരൊക്കെ കുറഞ്ഞ് വലിയാൻ വേണ്ടിയിട്ടുള്ള ആന്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ് വാങ്ങി കഴിക്കും. അത് കഴിഞ്ഞാൽ എല്ലാവരുടെ അടുത്ത ചിന്ത എങ്ങനെ മുട്ട് മാറ്റി വയ്ക്കുക, അതായത് മുട്ട് മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയ എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ജോയിന്റ് റീപ്ലേസ്മെന്റ് സർജറി ഉണ്ട്. അപ്പോൾ ഈ സർജറിക്ക് പോവാം. ഈ മൂന്ന് ഓപ്ഷനാണ് നമുക്കറിയാവുന്നത്. എന്നാൽ ആയുർവേദത്തിൽ ഈ പറയുന്നത് പോലെ സന്ധിവാദം അല്ലെങ്കിൽ ഈ പറയുന്ന മുട്ടുവേദനയ്ക്ക് കൃത്യമായും ട്രീറ്റ്മെന്റ് ഉണ്ട്. പക്ഷേ അത് എപ്പോഴും ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇന്റേണലിയുള്ള മെഡിസിൻ എന്തെങ്കിലും നമ്മൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ആയുർവേദ ഡോക്ടറിന്റെ നിർദ്ദേശം തേടുക. പിന്നീട് നിങ്ങൾക്ക് വരുന്നത് സാധാരണ പോലെ മുട്ടിലൊരു വേദനയുണ്ട് അല്ലെങ്കിൽ നീരുണ്ട്. അപ്പൊ ഇതിനെ രണ്ട് നമ്മൾ രണ്ട് കാറ്റഗറി ആയിട്ടാണ് എടുക്കാറുള്ളത്. ഒരാളുടെ കാൽമുട്ട് വേദന പക്ഷെ നീരൊന്നുമില്ല, അങ്ങനെയുള്ള ഒരു ഡ്രൈവറാണ്, അങ്ങനെയൊക്കെയുള്ള ജോലി, അല്ലെങ്കിൽ നിന്ന് ഒരുപാട് നേരം ജോലി ചെയ്യുമ്പോൾ വേദന വരുന്നു. അപ്പൊ ഈ കാര്യത്തിനൊക്കെ നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് കൊട്ടഞ്ചുക്കാതി തൈലം എടുക്കുക, അതിലേക്ക് കർപ്പൂരാതി തൈലവും സമമായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് അതിനെ ഒരു ചൂടുവെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിനെ കാലിന് നന്നായിട്ട് ആ മുട്ടിന്റെ മുകൾ ഭാഗത്തും താഴേക്കും കൂടി കുറച്ച് ഇറക്കിയതിന് ശേഷം തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് അതിന് ശേഷം മുരിങ്ങയില, വീട്ടിലേക്ക് കിട്ടുന്നതാണ്, അപ്പോൾ മുരിങ്ങയില എടുത്ത് അത് നന്നായിട്ട് ചതയ്ക്കണം. അതല്ലെങ്കിൽ അരച്ചെടുത്താലും മതി, മിക്സിയിൽ അരച്ചാലും മതി. അങ്ങനെ അരച്ച ഇതിനെ നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് നന്നായിട്ട് തിളപ്പിക്കണം. തിളപ്പിച്ച് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഉപ്പ്, ഒരു 4 teaspoon ഉപ്പും കൂടി ആഡ് ചെയ്തതിന് ശേഷം ഈ വെള്ളം നന്നായിട്ട് ഫിൽട്ടർ ചെയ്തെടുത്ത് നമ്മൾ കാലിലേക്ക് ആവി പിടിക്കുക. അപ്പോൾ അങ്ങനെ നമ്മളൊരു തുണി മുക്കി ആവി പിടിച്ചു കൊടുക്കുമ്പോൾ ഈ പറയുന്ന വേദന പെട്ടെന്ന് തന്നെ കുറയും. ഒരു 3-4 ദിവസം ചെയ്യുമ്പോൾ തന്നെ ഈ പറയുന്ന കാലുവേദന നന്നായിട്ട് കുറയും. എന്നിട്ട് നീരുള്ള ഭാഗം അല്ലെങ്കിൽ നീരുള്ള സമയത്താണെങ്കിൽ നമ്മൾ ഈ ട്രീറ്റ്മെൻ്റ് അല്ല ചെയ്യാനുള്ളത്. അവിടെ നമ്മൾ ഈ പറയുന്നത് പോലെ മുറിവെണ്ണ ഉപയോഗിക്കുക. മുറിവെണ്ണ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യാനുള്ളത് വീട്ടിൽ 2-3 പ്രിപ്പറേഷൻസ് ഉണ്ടാക്കാനുണ്ട്. നമ്മൾ ഏതെങ്കിലും ആയുർവേദ ഷോപ്പിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാഗരാജ ലേപം കിട്ടും, അതുപോലെ തന്നെ ജഡാമയാദി ലേപം കിട്ടും. ഇതിൽ ഏതെങ്കിലും ഒരു ലേപം വാങ്ങുക. ആ പൊടിയാണത്. ഈ പൊടിയെ നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഈ ജോയിന്റിന്റെ
ഫുള്ളായിട്ട് കവർ ചെയ്യുന്നുണ്ട്, കുറച്ച് ഇറക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പൊ നന്നായിട്ട് കവർ ചെയ്ത് വെച്ച് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് ഫാനിന്റെ അടിയിൽ ഇരുന്നിട്ട് ഉണങ്ങാനുള്ളതായിട്ട് ചെയ്യരുത്. പക്ഷെ വൈകിട്ട് ഒരു 6 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ടി വി കാണുമ്പോൾ കാല് നേരെ നീട്ടി ഒരു സ്റ്റൂളിലേക്ക് വെച്ചതിന് ശേഷം ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് 1 മണിക്കൂറിന് പൂർണ്ണമായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെള്ളം തിളപ്പിച്ച് നന്നായിട്ട് തുടച്ച് മാറ്റുകയാണ് ചെയ്യാനുള്ളത്. പിന്നീട് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാവുന്ന മറ്റൊരു ട്രീറ്റ്മെന്റ് ആണ് നീരുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് എരിക്കില, ആവണക്കില, അതുപോലെ തന്നെ പുളിയില, ഇത് 3 സമമായിട്ട് എടുക്കുക. ആ എടുത്തതിലേക്ക് നമ്മൾ നാഗരാതി ലേപം അല്ലെങ്കിൽ ഈ പറയും ജടാമയാതി ലേപം കൂടി ഇട്ട് കുറച്ച് മുറുവെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇതിനെ ഫ്രൈ ചെയ്യുക. അതിലേക്ക് 2 നാരങ്ങ നമ്മൾ 4 കട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് 8 കിട്ടും. അതും കൂടി ഇടുക. ഇട്ടതിന് ശേഷം ഇതിനെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് കുറച്ച് ഇന്ദുപൊടി ആഡ് ചെയ്യുക ലാസ്റ്റില്. അങ്ങനെ ആഡ് ചെയ്തിട്ട് നമ്മൾ വാർത്ത് എടുക്കുന്നതിന് തൊട്ട് മുൻപ് കുറച്ച് കർപ്പൂരാതി എണ്ണ കൂടി ഒഴിക്കുക, അല്ലെങ്കിൽ കർപ്പൂരം വേപ്പറൈസ് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ എടുത്തതിന് ശേഷം ഇത് കാൽമുട്ടിൽ വെച്ച് കെട്ടണം. അപ്പോൾ നമുക്ക് സാധാരണ അങ്ങനെ വെച്ച് കെട്ടണം എന്നുണ്ടെങ്കിൽ അതിൽ വാഴയിൽ ഉപയോഗിക്കുക, അതുപോലെ തന്നെ എരിക്കിലും ഉപയോഗിക്കുക. ചിലർക്ക് ഈ എരിക്കിൻ്റെ അകത്ത് ചില മുള്ള പോലുള്ള ഇത് നമുക്ക് ഇലയിൽ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചൊറിച്ച് പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വാഴയിൽ വെച്ച് നന്നായിട്ട് കവർ ചെയ്തതിന് ശേഷം മുണ്ടിൻ്റെ തുണി അല്ലെങ്കിൽ കോറാ ക്ലോത്ത് ഉപയോഗിച്ച് നന്നായിട്ട് കെട്ടി മുറുക്കി വെക്കുക. പക്ഷേ ബ്ലഡ് സർക്കുലേഷൻ ഉള്ള രീതിക്ക് തന്നെ നമ്മൾ കെട്ടണം. ഒരുപാട് ടൈറ്റ് ചെയ്യണമെന്നില്ല. ഇന്ന് 6 മണിക്കാണ് കെട്ടുന്നതെങ്കിൽ നാളെ വെളുപ്പാകാലത്ത് നമ്മൾ 6 മണിക്ക് തന്നെ അത് റിമൂവ് ചെയ്യുക, 12 മണിക്ക് കെട്ടി വയ്ക്കുക. അങ്ങനെ കെട്ടി വെച്ചതിന് ശേഷം പിറ്റേ നമ്മളിത് അഴിച്ച് മാറ്റി ഇതുപോലെ തന്നെ ആവി പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് നീരെല്ലാം പെട്ടെന്ന് കുറയുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമുക്ക് വീട്ടിൽ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തന്നെ കാൽമുട്ട് വേദനയെ നമുക്ക് ഒരു 90% കുറയ്ക്കാൻ പറ്റും. അതിന് പെയിൻ കില്ലർ തന്നെ യൂസ് ചെയ്യണമെന്നില്ല. പക്ഷേ ഇന്റേണലി നിങ്ങൾ അകത്തേക്ക് എന്തെങ്കിലും മരുന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഒരു ആയുർവേദ ഡോക്ടറെ കണ്ട് അതിനുശേഷം മാത്രം നിങ്ങൾ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുക. അതുപോലെ തന്നെ കിഴി, അതുപോലെ അഭ്യങ്ക മുതലായ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ഡ്യൂറേഷൻ ചെയ്യണം, എവിടെ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള നിർദ്ദേശം ഒരു ഡോക്ടറുടെ കയ്യിൽ നിന്ന് സ്വീകരിച്ചിട്ട് മാത്രം നിങ്ങൾ ചെയ്യുക. അപ്പോൾ ചെറിയ കാൽമുട്ട് വേദന അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. കഴുത്ത് വേദന ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ കൈയുടെ ജോയിൻറ്റിൽ വേദന ഉണ്ടെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് കാൽമുട്ട് വേദന എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ ട്രീറ്റ് ചെയ്ത് മാറ്റാം എന്നും അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം റിലാക്സ് ആയിട്ട് തോന്നുന്നു അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് മറുപടി തരും. അതുപോലെ തന്നെ ഇനിയും നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് പുതിയൊരു വീഡിയോയിൽ ഉടൻ തന്നെ